അടുത്ത അട്ട വന്നല്ല, അപ്പനട്ട. എന്താടാ? ഒന്നുമില്ലപ്പ, നമ്മള് കള്ളന്മാരായ അട്ടകളാണ്. നമ്മുടെ ശീലങ്ങൾ മാറ്റാൻ പറ്റുക. അതുകൊണ്ട് നമ്മൾ ഉറപ്പിച്ച കല്യാണം ഞാൻ ഒഴിഞ്ഞു. ഒറ്റ കീറി വെച്ചവരും കേട്ടാ, കള്ളും കുടിച്ചോണ്ട് പോക്കണങ്ങോട് പറയുന്ന പന്നി. ഇവന് കപ്പാസിറ്റി ഇല്ലഞ്ഞിട്ടാ വെറുതെ ബോധക്കേട് പറയണത്. തേവരിയേട്ടൻ ഇവൻ പറഞ്ഞൊന്നും കാര്യമാക്കണ്ട. മോള് വിഷമിക്കണ്ട. നിങ്ങളുടെ കല്യാണം ഉറപ്പിച്ചത് ഈ തൊമ്മനാണെങ്കിൽ തൊമ്മൻ ജീവിച്ചിരിപ്പുണ്ട്. ഈ കല്യാണം നടക്കും. കിടക്കും. അപ്പം വേണ്ടാത്ത വാക്കൊന്നും കൊടുക്കാൻ നിൽക്കണ്ട. ഈ കല്യാണം നടക്കലെന്ന് പറഞ്ഞാൽ നടക്കുക. കള്ളു കുടിച്ച വയറ്റി കിടക്കണം കേട്ടാ. ഒരുമാതിരി കുടിയന്മാരെ പോലെ കിടന്ന് അലമ്പുണ്ടാക്കാൻ നിനക്ക് നാണമില്ലടാ. ഒന്നുമില്ലെങ്കിൽ ഈ ഭവനത്തിൽ മരുമകനായിട്ട് വന്ന് കയറണവനല്ലേ നീ? കല്യാണം കഴിച്ചെങ്കിലല്ലേ മരുമകനാകാൻ ഒക്കുള്ളൂ. കല്യാണം കഴിക്കാതെ മരുമകനാൻ ഒക്കൂ? കല്യാണം വേഗം വേണ്ടെന്ന് വെച്ചില്ലേ? അങ്ങനെ നിനക്ക് തോന്നുമ്പോ വേണോന്ന് വെക്കാനും വേണ്ടെന്ന് വെക്കാനും ഇതന്നെ പിള്ളേർ കളിയാ. ഇത് കല്യാണമാണോ പിശാചേ? അപ്പൊ അപ്പനോട് ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഈ കോപ്പിലെ കല്യാണം വേണ്ടെന്ന്. അപ്പനും അവനും വേണ്ടിയിട്ടാ ഞാൻ ഈ കൊല കെട്ടി തുള്ളുന്നത്. ഇന്നത്തെ ആ തുള്ളാനെ നിർത്തി. എന്താ പറയാ? നീ തൊമ്മന്റെ മകനാണെങ്കിൽ തൊമ്മ പറയണ പോലെ അനുസരിക്കും. പറയടാ അവരാണ് ഈ കല്യാണം നടക്കുന്നു. പറയടാ. എടാ, നിന്റെ അപ്പനാണ് പറയണത്. പറയാൻ. അപ്പനല്ല, അപ്പനേക്കാളും വലിയ അപ്പം വന്ന് പറഞ്ഞാലും നടക്കലെന്ന് പറഞ്ഞാൽ നടക്കല്ല. രണ്ട് അഭിപ്രായം വന്നാൽ തല്ലി തീരുമാനിക്കണം. നിന്റെ അഭിപ്രായം ഞാൻ മാനിക്കണമെങ്കിൽ നീ എന്നെ തല്ലി തോപ്പിക്കടാ. അടിയടാ, അടിക്കാനല്ലേ പറഞ്ഞേ? അപ്പൊ വേണ്ടപ്പാ. അടിയടാ, അടി. അപ്പൊ എന്നെ പറഞ്ഞ പ്രാന്ത് കേട്ടത്. അപ്പൊ അപ്പനും അവനും കൂടെ വേണ്ട ഞാൻ ഈ പാട് മുഴുവൻ പെടുന്ന. അപ്പൊ നീ അപ്പം പറഞ്ഞ അനുസരിക്കത്തില്ലല്ലേ? അടിയടാ. അപ്പൻ തല്ലിക്കും. എന്നെ തല്ലിക്കൊന്നാലും ശരി, ഞാൻ ഇനി തോക്കാൻ പോടില്ല. അപ്പന്റെ സ്വന്തന്മാരെല്ലാം തൊടില്ല. അപ്പൻ എന്നെ ഇങ്ങനെ തല്ലണം. അതേടാ, നീയൊക്കെ എന്റെ സ്വന്തം ചോരയാണെങ്കിലല്ലേ എന്നെ അനുസരിക്കത്തുള്ളൂ. ഞാൻ നിന്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് തന്നെയല്ലേ? നീ ജയിച്ചോ? തൊമ്മൻ തോറ്റു. ഇനി തൊമ്മന് മക്കളില്ലടാ. തൊമ്മന്റെ മക്കളൊക്കെ പണ്ടേ മരിച്ചുപോയി. കർത്താവേ, ഇനി തൊമ്മൻ ഒറ്റയ്ക്ക. തൊമ്മന് മക്കളില്ല. തൊമ്മൻ ഒറ്റയ്ക്ക. തൊമ്മന് മക്കളില്ല. അപ്പ സത്യ, എടാ സത്യ, സത്യ. പറടാ പന്നി, എവിടെയാ സത്യം? എന്തിനാണ് പന്നി എന്നെ പിടിച്ചിവിടെ കെട്ടിയിട്ടിരിക്കുന്നത്? ആർക്കും വേണ്ടാത്തവനാ ഞാൻ. ഒരു ചില്ലി കാശിന് വിലയില്ലാത്തവൻ. ആർക്കും വേണ്ടെങ്കിലും എനക്ക് നിന്നെ വേണം. നീ വിലയില്ലാത്തവനല്ല. നിനക്കിപ്പോ നല്ല വിലയാ. ഇതാ ഇപ്പൊ നിന്റെ വില. മനസ്സിലായില്ല അല്ലേ? പറഞ്ഞു തരാം. ഇതെന്റെ മച്ചാന്റെ
അതായത് തേവരുടെ അലമാറയിൽ നിന്നെടുത്ത പണവും ആഭരണങ്ങളും. കള്ളനായ നീ ഇത് മോഷ്ടിച്ച് ഊരുവിട്ട് ഓടിപ്പോയി. അതുമട്ടുമല്ലേ, കട്ട മുതൽ പങ്കുവെക്കുന്ന ചണ്ടക്കിടയിൽ നിന്റെ കൂട്ടുകാരനെ നീ കൊന്നു. പട്ടി, നീ കോപ്പട വേണ്ട. നിന്റെ കൂട്ടുകാരന് വേണ്ടി നീ നല്ല പ്രാർത്ഥിക്കും. അവനിപ്പോ സത്ത് കാണും. എന്നടാ നെൻസിൽക്കാവൻ? ഈ കാളിയപ്പം മോഹിച്ച പെണ്ണിനെ അവളോ സുലഭമാ സ്വന്തമാക്കാന്നോ? പണ്ട് പണിക്കരുടെ മോൻ അതൊക്കെ ശ്രമിച്ചു. എന്നിട്ട് പിന്നെ എന്നാച്ച്? ഈ മണ്ണിനടിയിൽ വെറും അസ്ഥിയായി പൊടിഞ്ഞു കിടപ്പുണ്ടവൻ. ഇനി നിനക്കും നിന്റെ കൂട്ടുകാരന്റെ അടുത്തേക്ക് പോകാം. വെട്ടി മുടുങ്ങണവനെ. അടിച്ച് കൊല്ലുന്നവനെ. മണ്ണ് പോടാ ശീഘ്രം. ശിവ! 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 എന്നെ വിട്ടേക്കണം. ശിവ, നീ അവനെ നോക്ക്. അവൻ കുട്ടിയുണ്ട്. നീ കേട്ടോ ചാടി അടിക്കണ. നിന്നെ ഒരു മിനിറ്റ് വെള്ളം കുടിക്കണം.
തേവാരുടെ പൊന്നാര മച്ചാൻ ഇവിടെ നിർത്തുകൊണ്ട് പോയ പണവും ആഭരണങ്ങളുമാ. രഹസ്യമായിട്ട് പണി മുഴുവൻ ചെയ്തിട്ട് അത് മറ്റുള്ളവരെ തലേ കെട്ടിവെക്കണ ഏർപ്പാട് ഇവന് പണ്ടേ ഉള്ളതാ. പണ്ട് പണിക്കരുടെ മോൻ ഇവിടെ പണം അടിച്ചിട്ട് മുങ്ങിയൊന്നുമല്ല, കൊന്നു കുഴിച്ചു മൂടിയതായി പന്നി. മച്ചാ, ഞാൻ മன்னிச்சிடுங்க മച്ചാ. ശിവദാ, ശിവദാ, നിങ്ങളുടെ അപ്പൻ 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 എന്ത് വെക്കണം? ചാകാൻ വേണ്ടി കൊടുമലയുടെ മുകളിലോട്ട് കയറി പോണ്ട്. ഞാനല്ലേലും അവന്മാരുടെ സ്വന്തം തന്തയല്ല, ഞാൻ അവന്മാരെ വളർത്തിയിട്ടുമില്ല. എന്നാലും ഞാൻ അവന്മാരെ മക്കളായിട്ടല്ലേ കണ്ടത്. അപ്പൊ അവന്മാരെന്നെ ഡ്യൂപ്ലിക്കേറ്റ് ആക്കാവാ. ഓ, ഈ മല കണ്ടുപിടിച്ച പിശാചേതാണ്. അവനൊക്കെ പെണ്ണും കെട്ടിച്ച് ഒരു നിലയാകട്ടെന്ന് കരുതിയപ്പോ പെണ്ണും വേണ്ട അപ്പനെയും വേണ്ട. അപ്പാ, എന്റെ പൊന്നപ്പ നിക്ക്. ഈ പണ്ടാരം മലയ്ക്ക് അറ്റവും ഇല്ലേ കർത്താവേ? നിക്കപ്പാ. അപ്പാ, അപ്പാ ഇത് ഞങ്ങളപ്പാ. അപ്പാ, തൊമ്മ. അപ്പനാ? ആരടി അപ്പൻ? ഞാൻ നിന്റെ ഒന്നും അപ്പനല്ലടാ. തൊമ്മന് മക്കളില്ല. തൊമ്മന്റെ ഭാര്യയും മക്കളും ഒക്കെ പണ്ടേ ചത്തുപോയി. തൊമ്മൻ അവരുടെ അടുത്തേക്ക് പോകാൻ പോവാ. ഞാൻ അറിയാണ്ട് വെള്ളപ്പുറത്ത് പറഞ്ഞു വേണപ്പാ, മാപ്പാക്കപ്പാ. അപ്പാ അത് അപ്പന്റെ ബ്രാൻഡ് വന്ന് കുടിച്ചിട്ട് പോപ്പാ. അത് നിന്റെയൊക്കെ അണ്ണാക്കിൽ ഒഴിച്ചിട്ട് തീ കൊടുത്തടാ പട്ടികളെ. തൊമ്മൻ കുടി നിർത്തി ചാകാൻ പോവാ. അപ്പ അപ്പനല്ലാതെ ഞങ്ങൾക്ക് വേറെ അപ്പനില്ലെന്ന് അപ്പൻ അറിയാവില്ല. അപ്പ അപ്പ ചാടല്ലേ അപ്പ. അടുത്തേക്ക് വരരുത്, എനിക്ക് ചാകണം. അപ്പാ, അപ്പനിപ്പൊ ചത്തു കഴിഞ്ഞ പിന്നീട് അപ്പനെ ദുഃഖിക്കായിട്ട് വരും. ഞാൻ പറഞ്ഞില്ല അത് വേണ്ട. എടാ ചാകൂന്ന് പറഞ്ഞ തൊമ്മൻ ചാകുവാണാ. അപ്പ രണ്ടഭിപ്രായം വന്നാ തീരുമാനം ഒറ്റക്കെടുക്കാൻ പാടില്ലെന്ന് അപ്പൻ അറിയാവില്ല അപ്പ. ആഹാ, എങ്കി വാടാ, തല്ലി തോപ്പിക്കടാ. നീയൊക്കെ തല്ലി തോപ്പിച്ച നിങ്ങൾ പറയുന്ന ഞാൻ അനുസരിക്കും. മക്കൾക്ക് അപ്പനെ തല്ലാൻ പറ്റുമോ അപ്പ? അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ചാടും. എന്നാ തല്ലി തോപ്പിക്കടാ. ഇന്ന് തൊമ്മന്റെ ഇടി കൊണ്ട് നീയൊക്കെ ചോര തൂറുവടാ. വാടാ വാടാ. എല്ലാ ദൈവങ്ങളും നമ്മളോട് കൊടുക്കൂടാ. നമുക്ക് നമ്മുടെ അപ്പനല്ല ഏറ്റവും വലുത്. പിടി. അപ്പോ ഈശോ, നിങ്ങള് ജയിച്ചടാ മക്കളെ.